ഡാ പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഓരോ ദേശത്തിനും സ്വന്തമായിട്ടൊരു കള്ളണ്ടായിരുന്നു. ദേശത്തെ കള്ളൻ. പുറത്തുനിന്നൊരു കള്ളനും പിന്നെ നാട്ടിലൊന്നും കക്കാൻ പാടില്ലെന്നാണ് നയം. എൻ്റെ അപ്പൻ്റെ അപ്പാപ്പനായിരുന്നു ഞങ്ങളുടെ ദേശത്തെ കള്ളൻ. അപാര സിദ്ധിയായിരുന്നു. മൊട്ടത്തോടുന്ന് ഒരേ വിജാഗിരി വെച്ച ടീമാ. ആണോ? നീ ആക്കിയതാ? ഞാൻ കാര്യമായിട്ടാ. എടാ നിസ്സാര പാരമ്പര്യം നേരിച്ച 500 കിടി സ്വർണ്ണ നാണയം, 200 പറ പൊന്നും കണ്ടം, ഇത്ര സാധനങ്ങളുടെ രാജാവ് ഇഷ്ടമാണ് അവിടുത്തെ. പക്ഷെ ഒരു സംഭവം ഉണ്ടായി. ഒരു ദിവസം കക്കാൻ പോയ അപ്പാപ്പൻ കുളിച്ചും കണ്ട് കാലിട്ട് കുളത്തിലാ വീണു. രാജാവ് അപ്പനെ പിടിച്ച് തൂക്കിയാവും. അപ്പൊ നീ പഠിച്ചു കള്ളൻ. പരിസര ബോധം കിടന്നുറങ്ങണ നല്ല വരിക്കച്ചക്ക പോലത്തെ പെമ്പിള്ളേര്. ഇംഗ്ലീഷ് പടത്തിന് വെട്ടണ നല്ല ടടാസ്റ്റ് ബെഡ്റൂം സീനുകൾ. പിന്നെ സീനടിക്കാൻ പറ്റുന്ന ചൊറി ഡാക്കുകള്. പാതിരാത്രി നടക്കുമ്പോ ഈ ജാതി പല കാഴ്ചകളും നമ്മുടെ കണ്ണിൽ പെടും. എന്ത് കണ്ടാലും കൺട്രോള് പോകരുത്. നല്ലൊരു ഡോക്ടറെ പോലെ ആയിരിക്കണം നല്ലൊരു കള്ളൻ. എത്ര ഇടിവെട്ട് സുന്ദരിയാണെങ്കിലും നമ്മുടെ കൺട്രോള് പോകുമ്പോ തൊഴിൽ സത്യമുള്ള അതിൽ കള്ളത്തരം പാടും. ഈ കടുക്കാവെള്ളവും അനുമാനസാവയും നമുക്ക് മസ്റ്റാ. കൂടുതൽ കുറച്ച് യോഗയും പ്രാക്ടീസ് ചെയ്യണം. കളവിന്റെ ഇടയില് പ്രബുദ്ധരായ ജനത ചിലപ്പോൾ നമ്മളെ പിടിക്കും. സകല ഊച്ചാളികളുമ്പോൾ നല്ല ചാമ്പ. ഇടിക്കൊന്നും ഒരു മയം ഉണ്ടാവില്ല. ഈ ഇലത്താളത്തിനിടയ്ക്ക് ഈച്ച പെട്ട പോലത്തെ ഒരു അവസ്ഥയായിരിക്കും. അങ്ങനെ നാട്ടുകാർ മുഴുവൻ നമ്മളെ നല്ല മെതിക്കുമ്പോൾ ഒരു പ്രത്യേക തരം യോഗാവസ്ഥയുണ്ട്. ആ അവസ്ഥയിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയില്ല. ആശാൻ ഇതിനു മുമ്പ് എങ്ങാനും ഈ യോഗാവസ്ഥയിൽ ഇരിക്കേണ്ടി വന്നിട്ടുണ്ടോ? പിന്നെ എത്ര പ്രാവശ്യം. പേടിക്കണ്ട. നാട്ടുകാരുടെയും പോലീസുകാരുടെയും കലാപരിപാടി കഴിയുമ്പോൾ ഈ പഞ്ചമ്പഴക്കയും ചെന്നിനായകവും മുട്ടയുടെ വെള്ളയിലിട്ട് മിക്സ് ചെയ്തിട്ട് അശവെണ്ണയും നാരായണ തൈലവും ചേർത്തിട്ട് ഒരു പ്രയോഗമുണ്ട്. പിന്നെ ഡബിൾ സ്ട്രോങ് ആ. നീ ഇതുണ്ടോ? നോക്കി ധൈര്യമായിട്ട് നിൽക്കടാ. മരുന്ന് കഴിച്ചിട്ട് കുറച്ച് നാളായല്ലേ? ഇല്ലേ? വർത്താനം പറയുന്നതിൽ കാര്യമില്ലല്ലോ. പണി പിടിക്കണ്ടേ? തുടങ്ങിയാലോ കളി? പിന്നെന്താ? മോനെ, പട്ടിക്ക് കൊടുക്കാൻ വെച്ചിരുന്ന മീന്തല അവിടെ അടുത്ത് കൂട്ടാൻ വെച്ചെന്ന് തോന്നണേ. ഞാനൊരു ടടാസ്റ്റ് പ്രയോഗം നടത്താൻ പോവാ. ഏറ്റില്ലെങ്കിൽ നീ ഓടി രക്ഷപ്പെട്ടോ.